ഓയൂർ ഓട്ടുമലയിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളിലൊരാളായ അനുപമയുടെ ഫേസ്ബുക്ക് പേജ് വീണ്ടും സജീവമായി. യൂട്യൂബിൽ നേരത്തെ പോസ്റ്റ് ചെയ്ത വീഡിയോകളാണ് അനുപമ പത്മൻ എന്ന പേരിലുള്ള ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തത്. അനുപമയുടെ പേജ് മറ്റാരോ ദുരുപയോഗം ചെയ്തുവെന്നാണ് സൈബർ വിദഗ്ധർ പറയുന്നത്. മെയ് മാസത്തിൽ സൃഷ്ടിച്ച പേജ് നവംബർ 17-നാണ് അനുപമ പത്മൻ എന്ന പേരിലേക്ക് മാറ്റിയത്. അനുപമയുടെ മറ്റൊരു ഫേസ്ബുക്ക് പേജുമുണ്ട്. അതിൽ അവസാനത്തെ പോസ്റ്റ് ഓഗസ്റ്റ് മാസത്തിലേതാണ്. അനുപമയുടെ പേരിൽ വ്യാജമായി അക്കൗണ്ട് തുടങ്ങി അനുപമയുടെ യൂട്യൂബ് വീഡിയോകൾ മറ്റാരോ അപ്ലോഡ് ചെയ്തതാണെന്ന അനുമാനത്തിലാണ് പോലീസ്. പ്രതികളായ ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാ രാജിൽ KR പത്മകുമാർ, ഭാര്യ MR അനിതാകുമാരി, P അനുപമ എന്നിവരെ തുടർ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും വിധേയരാക്കും. അന്വേഷണം ഏറ്റെടുത്ത റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘത്തിന് പൂയപ്പള്ളി പോലീസ് കേസ് ഡയറി കൈമാറി. പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷം ചോദ്യം ചെയ്യാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനം. ലോക്കൽ പോലീസ് അന്വേഷണത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ കൂടി പരിശോധിച്ചാകും തുടർ നടപടികൾ. കേസിൽ പിടിയിലായ കുടുംബാംഗങ്ങൾക്കു പുറമെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോയെന്ന് കണ്ടെത്താനാണ് പ്രധാന ശ്രമം. സൈബർ വിദഗ്ധരും അന്വേഷണ സംഘത്തിലുണ്ട്. കുട്ടിയെ മയക്കാൻ ഗുളിക നൽകിയെന്ന സംശയത്തെ തുടർന്ന് ലാബിൽ രാസപരിശോധനയ്ക്ക് അയച്ച സാമ്പിളുകളുടെ ഫലവും വൈകാതെ ലഭിച്ചേക്കും. കസ്റ്റഡിയിലെടുത്ത ഫോണുകളിൽ നിന്നും ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്നും തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. കുട്ടിയെ കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. യൂട്യൂബർ കൂടിയായ അനുപമയ്ക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നല്ല സാങ്കേതിക പരിജ്ഞാനം ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. മറ്റു ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിനെ തുടർന്ന് യൂട്യൂബ് പോളിസി ലംഘിച്ചതിനെ തുടർന്നാണ് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം നിശ്ചിത കാലത്തേക്ക് റദ്ദാക്കിയത്. കുടുംബാംഗങ്ങളുടെ ഫോണിനു പുറമെ മറ്റൊരാളുടെ ഫോണും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. DYSP MM ജോസിന്റെ നേതൃത്വത്തിലുള്ള 13 അംഗ സംഘമാണ് കേസ് അന്വേഷണം നടത്തുന്നത്. തിരുവനന്തപുരത്തെ പീപ്പിൾസ് ഫോർ അനിമൽ സംഘടനാ പ്രവർത്തകർ പത്മകുമാറിന്റെ ചിറക്കരയിലുള്ള ഫാം സന്ദർശിച്ചു. സംഘടനാ പ്രവർത്തക മരിയ ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള 3 അംഗ സംഘമാണ് പരിശോധന നടത്തിയത്. ഫാമിലെ മൃഗങ്ങളുടെ ആരോഗ്യം സംബന്ധിച്ചും സംഘടനയ്ക്ക് ലഭിച്ച ഒട്ടേറെ ഫോൺ കോളുകളുടെ അടിസ്ഥാനത്തിലാണ് ഫാമിൽ പരിശോധന നടത്തിയതെന്ന് മരിയ ജേക്കബ് പറഞ്ഞു. നിലവിൽ മൃഗങ്ങളുടെ ആരോഗ്യനില പൂർണ്ണ തൃപ്തികരമാണെന്നും മൃഗങ്ങളെ നന്നായി പരിപാലിച്ചു വന്നിരുന്നതായും സംഘം വിലയിരുത്തി. അതിനിടെ ഫാം ജീവനക്കാരിക്കെതിരെ ഭീഷണിപ്പെടുത്തിയെന്ന കേസിൽ പ്രതിയുടെ സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തു. പത്മകുമാറിനെ കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചതിന് ഫാം ജീവനക്കാരി ഷീബയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഭർത്താവ് ഷാജിയുടെ ഫോണിലേക്ക് വിളി വന്ന സംഭവത്തിലാണ് ഷാജിയുടെ സുഹൃത്ത് ചാത്തന്നൂർ സ്വദേശി രാജേഷിനെ പോലീസ് ചോദ്യം ചെയ്തത്. എന്നാൽ താൻ വധിക്കുമെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് രാജേഷ് പറഞ്ഞത്. പത്മകുമാർ നേരത്തെ നടത്തിയിരുന്ന കേബിൾ TV നെറ്റ്വർക്കിൽ ജീവനക്കാരനായിരുന്നു രാജേഷ്. നട്ടെല്ലിന് ക്ഷതമേറ്റ് 4 വർഷമായി കിടപ്പിലാണ്. ഷീബയെ ഭീഷണിപ്പെടുത്തിയില്ലെന്നും മാധ്യമങ്ങളോട് സംസാരിച്ചത് ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഫോണിൽ വിളിച്ചു പറഞ്ഞതെന്നും രാജേഷ് പോലീസിനോട് പറഞ്ഞു. ഞായറാഴ്ച വധഭീഷണി സംബന്ധിച്ച് ഷീബ നൽകിയ പരാതിയിൽ ഇന്നലെയാണ് FIR രജിസ്റ്റർ ചെയ്ത് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചത്.